സംഗതി വെച്ച് കഴിഞ്ഞാൽ ബൾക്ക് വാട്സാപ്പ് സെൻഡിങ് സോഫ്റ്റ്വെയർ ഉണ്ട്. ഇപ്പൊ ബൾക്ക് എസ് എം എസ് അയക്കുന്ന കണ്ടിട്ടായിരിക്കുമല്ലോ അല്ലെ, ഫോണിൽ പലപ്പോഴും ബൾക്ക് എസ് എം എസ് വരാറില്ലേ, അതുപോലെ തന്നെ ബൾക്ക് വാട്സാപ്പ് സെൻഡിങ് സോഫ്റ്റ്വെയർ. ഇത് ആൾക്കാർ ആക്ച്വലി പബ്ലിഷ് ചെയ്യാറുണ്ട്. ഇതുപോലുള്ള സോഫ്റ്റ്വെയറുകൾ നമ്മൾ ആക്ച്വലി പേയ്മെന്റ് കൊടുത്ത് വാങ്ങിച്ചതിന് ശേഷം അല്ലെങ്കിൽ 1000 രൂപയ്ക്ക് കിട്ടും. വിൽക്കുന്ന ഒരാളുടെ നമ്പർ ഞാൻ തരാം. ഓക്കെ, ഇതുപോലെ ബൾക്ക് വാട്സാപ്പ് സെൻഡ് ചെയ്യുന്ന പാനലിലേക്ക് നമ്മൾ നമ്മുടെ കസ്റ്റഡിയിലുള്ള നമ്പറുകളെല്ലാം അപ്ലോഡ് ചെയ്യാൻ പറ്റും. ഒരു എക്സെപ്റ്റ് ഷീറ്റിന് അപ്ലോഡ് ചെയ്തിട്ട് ഒരൊറ്റ ക്ലിക്കിൽ ഇത്രയും പേർ ഒറ്റയടിക്ക് വാട്സാപ്പ് പോകും, മെസ്സേജ് പോകും. അപ്പോൾ അതിന് ഉള്ള ഒരു അത് ആക്ച്വലി അത് ചെയ്യുന്ന കമ്പനികളാണ് ആക്ച്വലി ആ പാനലിൽ തരുന്നത്. ഇപ്പോൾ കൊച്ചിയിലൊരു കമ്പനിയുണ്ട്, ഞാൻ അതിൻ്റെ നമ്പർ ഞാൻ തരാം. ഗ്രീൻ ആർട്സ് ഗ്ലോബൽ എന്ന് പറയുന്ന കമ്പനിയാണ്. ഇതാണ് അവരുടെ നമ്പർ. അവരുടെ കമ്പനിയുടെ പേരെന്ന് പറയുന്നത് ഗ്രീൻ ആർട്സ് ഗ്ലോബൽ എന്നാണ്. ഇത് ഉപയോഗിച്ചുകൊണ്ട് വേണമെങ്കിൽ ആ പാനൽ അവർ തരും, ആ പാനലിലേക്ക് അല്ലെങ്കിൽ നമ്മൾ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ആ പാനലിലേക്ക് അപ്ലോഡ് ചെയ്തിട്ട് അവരായിക്കോട്ടും നമുക്ക് എൻക്വയറീസ് വരികയും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനവും അവൈലബിൾ ആണ്. ബൾക്ക് വാട്സാപ്പ് സെൻഡിങ് സോഫ്റ്റ്വെയർ സംവിധാനം അവൈലബിൾ ആണ്. ഓക്കെ, നമുക്കിനി ഉള്ള സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ സെർച്ച് എഞ്ചിൻ ഓപ്റ്റിമൈസേഷൻ എന്ന് പറയുന്നൊരു മെത്തേഡ് ഉണ്ട്. പിന്നെ ഗൂഗിൾ ആഡ്വേർഡ്സ് വെബ് നമ്പറാണല്ലേ. ഓക്കെ, നമ്പർ നോട്ട് ചെയ്തോളൂ. രണ്ട് നമ്പറുകൾ, ഒന്ന് അവരുടെ ലാൻഡ് ലൈൻ നമ്പറും ഒന്ന് അവരുടെ മൊബൈൽ നമ്പറുമാണ്. അപ്പോൾ ഇവരുടെ അടുത്ത് നമ്മൾ ബൾക്ക് വാട്സാപ്പ് സെൻഡ് ചെയ്യാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിൻ്റെ പാനൽ തരും. അതല്ല നിങ്ങൾക്ക് അയക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ആ നമ്പറുകളിലേക്ക് അവർ അയച്ചു തരും. അപ്പോൾ അത് പേയ്മെൻറ്റുള്ള സർവീസാണ്. പിന്നെ വരുന്ന ഒരു സംഗതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എസ് ഇ ഒ എന്ന് പറയുന്ന സംഗതി കേട്ടിട്ടുണ്ടോ? സെർച്ച് എഞ്ചിൻ ഓപ്റ്റിമൈസേഷൻ എന്ന് പറയുന്ന സംഗതി കേട്ടിട്ടുണ്ടോ? എസ് ഇ ഒ, സെർച്ച് എഞ്ചിൻ ഓപ്റ്റിമൈസേഷൻ, അതായത് ഇപ്പോൾ ആൾറെഡി കമ്പനിക്ക് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ? സെർച്ച് എഞ്ചിൻ കമ്പനി വെബ്സൈറ്റ് രണ്ട് നിങ്ങൾ രണ്ടുപേരും രണ്ട് കമ്പനിയാണോ? ഫൈനാൻസ് സാധാരണ ഫൈനാൻസ് ആയിട്ടാണോ? ആ ഹാ, മലബാർ ഫൈനാൻസ്. ആ പിന്നെ മാഡം ട്രേഡിംഗ് എസ് കാൻ ട്രേഡിംഗ്. ട്രേഡിങ്ങിന് എന്താണ് ആക്ച്വലി ബിസിനസ്? ഷെയർ ട്രേഡിംഗ് ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ആക്ച്വലി ഇപ്പം വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടില്ല അല്ലേ. അപ്പം ജനങ്ങൾ വന്ന് സെർച്ച് ചെയ്യാൻ സാധ്യതയുള്ള ഇപ്പം ഷെയർ ട്രേഡിങ് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു അല്ലേ? മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ബ്രോക്കറേജ് ഫീസ് വാങ്ങിച്ചിട്ട് ചെയ്ത് കൊടുക്കുക, എങ്ങനെയാണെന്ന്? ആ ഇപ്പം ഒരാൾ വന്ന് സെർച്ച് ചെയ്യുന്നു, ഫോർ എക്സാമ്പിൾ കമോഡിറ്റി ട്രേഡിംഗ് ട്രേഡർ ഇൻ കേരള. കമോഡിറ്റി ട്രേഡർ ഇൻ കേരള എന്ന് സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ വന്നിരിക്കുന്നുണ്ടോ? കമോഡിറ്റി ട്രേഡിങ് എന്ന് പറഞ്ഞെല്ലാം വന്നിരിക്കുന്നുണ്ടോ? അതേപോലെ ടോപ്പ് 4 കമോഡിറ്റി ബ്രോക്കേഴ്സ് ഇൻ കേരള വന്നിരിക്കുന്നില്ലേ? കമോഡിറ്റി ട്രേഡ് സർവീസസ് ഇൻ കൊച്ചി എല്ലാം വന്നിരിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ബിസിനസ് കിട്ടാൻ സാധ്യതയുള്ള ലിങ്കുകളല്ലേ ഏറ്റവും മുകളിൽ വരുന്നത്? ഇതിനാണ് ആക്ച്വലി എസ് ഇ ഒ എന്ന് പറയുന്നത്, സെർച്ച് എഞ്ചിൻ ഓപ്റ്റിമൈസേഷൻ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ ഒരു കീവേഡിന്, ഇതിന് പറയുന്ന കീവേഡ് എന്നാണ്, ഈ കീവേഡിന് ഇത് മുകൾ സ്ഥാനത്തേക്ക് നമ്മൾ വരണം എന്നുണ്ടെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കീവേഡുകൾ നമ്മുടെ സൈറ്റിലുണ്ടായിരിക്കണം. സൈറ്റിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇത് മുകളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കത്തുള്ളൂ. ഇപ്പോൾ ജനങ്ങൾ സെർച്ച് ചെയ്യാൻ സാധ്യതയുള്ള ഒരു കീവേഡാണോ കമോഡിറ്റി ട്രേഡർ ഇൻ കേരള? ഇപ്പോൾ നമ്മുടെ ഒരു പറ്റിയ കീവേഡ് എന്തായിരിക്കും? ട്രേഡേഴ്സ് ഇൻ ട്രേഡർ ആണ്.
കമ്മോഡിറ്റി ട്രേഡേഴ്സ് ഇൻ ട്രിവാൻഡ്രം എന്ന് വേണമെങ്കിൽ കൊടുക്കാം അല്ലേ. ട്രേഡേഴ്സ് ഇൻ ട്രിവാൻഡ്രം എന്ന് പറയുന്ന ഒരു കീവേഡ് ഉണ്ട്. ഇപ്പൊ ഈ ഒരു കീവേഡ് നമ്മുടെ ബിസിനസ്സിലേക്ക് അവരെ അടുപ്പിക്കാൻ പറ്റുന്ന ഒരു കീവേഡ് ആണെങ്കിൽ ഈ ഒരു കീവേഡിന് നമ്മുടെ ലിങ്കുകൾ ആദ്യ സ്ഥാനങ്ങളിൽ വരണം അല്ലേ. നിങ്ങൾ വെബ്സൈറ്റിന്റെ ലിങ്ക് വരണം, അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജിന്റെ ലിങ്ക് വരണം. വന്നു കഴിഞ്ഞാൽ നമുക്കൊരു എൻക്വയറി കിട്ടും, പിന്നെ നമുക്ക് അതിന് എൻക്വയറിയെ നമുക്ക് പിന്നീട് പോഷിപ്പിച്ച് നമുക്ക് നമ്മുടെ ഒരു കസ്റ്റമർ ആക്കി മാറ്റാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു കീവേഡിൽ ഇപ്പം ആരൊക്കെയാണ് വരുന്നത് നമുക്ക് നോക്കാം. നോക്കി അതിൽ പരസ്യം പോലും ചെയ്തിട്ടുണ്ട് ആൾക്കാർ. IQBroker.com, ഏഞ്ചൽ ബ്രോക്കിംഗ്. ഏഞ്ചൽ ബ്രോക്കിംഗ് ഒരു മെയിൻ കമ്മ്യൂണിറ്റി ട്രേഡിംഗ് കമ്പനിയാണല്ലോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ ലിങ്ക് വരണമെന്നുണ്ടെങ്കിൽ നമുക്കിത് അഡ്വേർട്സ് ചെയ്യാൻ പറ്റും, ഗൂഗിളിൽ പരസ്യം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് രണ്ടും അഡ്വർടൈസ്മെൻ്റാണ്. അതുപോലെ താഴേക്കൊരുവാണെങ്കിൽ ഓക്കെ, സ്കൈ കമ്മോഡിറ്റീസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് ഓപ്പോസിറ്റ് കരമനയിലുള്ള ഒരു കമ്പനിയുടെ ഇത് വന്നിരിക്കുന്നു. ആലീസ് ബ്ലൂ ഫൈനാൻസ് സർവീസസ്, സെറിബ്രസ് എന്ന് പറയുന്ന ഓൺലൈൻ ഷെയർ ട്രേഡിംഗ് സെൻറ്റർ, ഇതെല്ലാം വന്നിരിക്കുന്നത് ഗൂഗിൾ മാപ്പിൽ മാർക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഗൂഗിൾ മാപ്പിൽ നമുക്കും മാർക്ക് ചെയ്യാൻ പറ്റും, നമുക്കും ഇതുപോലെ ലിങ്ക് കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ നമുക്ക് ആദ്യം ചെയ്യാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഗൂഗിൾ മാപ്പിൽ വേണം ഇതിവിടെ മാർക്ക് ചെയ്യാം. ഇപ്പം ഫോർ എക്സാമ്പിൾ എസ്കാൻ ട്രേഡിംഗ് എന്നല്ലേ, എസ്കാൻ ട്രേഡിംഗ് ടെക്നോളജീസ്. അത് ഗൂഗിൾ മാപ്പിൽ ഇത് മാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗൂഗിൾ എടുത്തതിന് ശേഷം വ്ളാങ്ങാമുറി നെയ്യാറ്റിങ്കര, വ്ളാങ്ങാമുറി നെയ്യാറ്റിങ്കര എന്ന് ഞാനിവിടെ സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തിട്ട് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. സി എസ് ഐ സെർച്ചിൻ്റെ അവിടെ അല്ലേ, കൺസ്ട്രക്ഷൻ വർക്ക്സാ. ഇതിലിപ്പം സി എസ് ഐ ചർച്ച് നായി വ്ളാങ്ങാമുറി ജംഗ്ഷൻ സി എസ് ഐ ചർച്ച് നെയ്യാറ്റിങ്കര കാണിക്കുന്നുണ്ട് അല്ലേ. അല്ലേ ഇതിൻ്റെ തൊട്ടടുത്താണല്ലോ നമ്മുടെ സ്ഥാപനം ഉള്ളതെന്ന് പറയുന്നത് അല്ലേ. അപ്പം ഇത് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സി എസ് ഐ ചർച്ച് നെയ്യാറ്റിങ്കര അടുത്തല്ലേ. വരുന്നത് അല്ലേ. അപ്പോൾ അപ്പോൾ ഓക്കെ ഞാനത് മാർക്ക് ചെയ്യാൻ പോവാണ്. കാരണം ഇപ്പോൾ എസ്കാൻ ട്രേഡിംഗ് ടെക്നോളജീസ് വ്ളാങ്ങാമുറിയുടെ നെയ്യാറ്റിങ്കര കാണിക്കുന്നില്ല, കാരണം പറഞ്ഞാൽ അത് മാർക്ക് ചെയ്തിട്ടില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ പോകുന്നതെന്ന് നോക്കിയോളൂ. വ്ളാങ്ങാമുറി നെയ്യാറ്റിങ്കര എടുത്തു, എടുത്തതിന് ശേഷം അതിൽ മാപ്പെടുത്തു, മാപ്പെടുത്തിട്ട് നമ്മളത് മാർക്ക് ചെയ്യാൻ പോവാണ്. ഓക്കെ സി എസ് ഐ പള്ളി ഇതല്ലേ, ഇതല്ലേ. ഇതിനകത്താണ് സാറ്റലൈറ്റ് മാപ്പ് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സി എസ് ഐ പള്ളി കാണുന്നുണ്ട്. ഈ സി എസ് ഐ പള്ളി ഇവിടെ വരുന്നുണ്ട്. ബിസിനസ് ബ്രോക്കർ അല്ലേ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ നോക്കിയ എസ്കാൻ ട്രേഡിംഗ് ടെക്നോളജീസ് ബിസിനസ് ബ്രോക്കർ എന്ന് പറയുന്ന കാറ്റഗറിയാണ് അവർ തന്നിട്ടുള്ളത്. നിയർ സിയോൺ സംഘം ചർച്ച് റോസ് കോട്ടേജ് വ്ളാങ്ങമറി നെയ്യാറ്റിങ്കർ കേരള കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ സെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്ലേസ് ഇവിടെ മാർക്ക് ചെയ്യപ്പെടും. ഇത് മാർക്ക് ചെയ്താലുള്ള അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ടതുപോലെ ആൾക്കാർ ലൊക്കേഷൻ ഫൈൻഡ് ചെയ്യാം. ആരെങ്കിലും ഈ എസ്കാൻ ട്രേഡിംഗ് ടെക്നോളജി സെർച്ച് ചെയ്യുമ്പോൾ ഈ ലൊക്കേഷൻ കാണുകയും ചെയ്യും മാപ്പിൽ. അപ്പം ഈ ലൊക്കേഷൻ തെറ്റായി പോയെങ്കിൽ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഓക്കെ ബ്ലൂ ഡോട്ട് നെയ്യാറ്റിങ്കര എന്ന് പറഞ്ഞ് ഇവിടെ കാണുന്നില്ലേ, ഈ സംഗതി തെറ്റാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇത് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം കാണിക്കുന്നുണ്ടല്ലോ. അതിൽ തന്നെ സജസ്റ്റ് ആൻഡ് എഡിറ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ടോ, ഈ സജസ്റ്റ് ആൻഡ് എഡിറ്റ് കൊടുത്തിട്ട് ഇത് നെയിമോ ലൊക്കേഷനോ ഒക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാനൊക്കെ ഓപ്ഷനുണ്ട്.
ലൊക്കേഷൻ മാറ്റി വെക്കാനും എല്ലാം ഓപ്ഷൻ ഇങ്ങനെയുണ്ട്. അതെപ്പോ വേണേലും ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇപ്പൊ നമ്മളിപ്പോ കൊടുത്ത സംഗതി മാക്സിമം 24 hours കഴിയുമ്പോഴാണ് അപ്പിയർ ചെയ്യുന്നത്, 24 മണിക്കൂറിനകമാണ് അപ്പിയർ ചെയ്യുന്നത്. മിക്കവാറും ഒരു 3-4 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് സ്ഥലം അപ്പിയർ ചെയ്യും. ഈ അപ്പിയർ ചെയ്ത സ്ഥലം എന്ന് പറയുന്നതിന്റെ ലിങ്ക് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ വൺ മാൻ ഗ്രൂപ്പിലേക്ക് അല്ലെങ്കിൽ ആ ഒരു മീ ഓൺലി ഗ്രൂപ്പിൽ ഇട്ടിരുന്നാൽ ആരും ചോദിക്കും, പെട്ടെന്ന് അയച്ചു കൊടുക്കാം. അപ്പൊ അതാണ് ഇതിനകത്തുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ CSI ചർച്ച് നെയ്യാറ്റിങ്കര, ഇതിന്റെ ലിങ്ക് ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ CSI ചർച്ച് നെയ്യാറ്റിങ്കര കാണിക്കുന്നില്ലേ, ഇവിടെ ആക്ച്വലി ഷെയർ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ ലിങ്ക് ഉണ്ടല്ലോ, ഈ ലിങ്ക് ഒരാൾക്ക് വാട്സാപ്പിലേക്ക് അയച്ചു കൊടുക്കും, അയാൾ പെട്ടെന്ന് ക്ലിക്ക് ചെയ്ത് അതിലേക്ക് വരാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ആക്ച്വലി ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ മാർക്ക് ചെയ്യുന്നുണ്ട്, ഇപ്പൊ ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ട്. മാർക്ക് ചെയ്തുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ആരെങ്കിലും വന്ന് ഈ ഗൂഗിളിൽ ഇതുപോലെ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് അത് അപ്പിയർ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ഷെയർ ട്രേഡിംഗ് ടെക്നോളജി, ട്രേഡിംഗ് ടെക്നോളജീസ്, ട്രേഡേഴ്സ് ഇൻ കേരള, ഇൻ ട്രിവാൻഡ്രം. അപ്പോൾ ഇവിടെ ചില ലൊക്കേഷൻ മാപ്പുകളൊക്കെ വന്നില്ലേ, ഇതുപോലെ നമ്മുടേതും വരാനുള്ള സാധ്യത കൂടുതലാണ് ഇതുപോലെ സ്ഥലം അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ. പിന്നെ SEO വരുന്ന മറ്റു ചില സംഗതികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു, ഇപ്പം ഞാനിവിടെ ഒരു ഇത് കൊടുക്കാൻ പോകണം, ഏൺ മണി ഓൺലൈൻ കൊടുത്തു, ഏൺ മണി ഓൺലൈൻ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ വരുന്ന റിസൾട്ടില്ലേ, ഈ റിസൾട്ടിൽ ഇത് പൈസ കൊടുത്ത് വരുത്തുന്നതാണ്. ഇത് പൈസ കൊടുത്ത് വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പരസ്യം ക്രിയേറ്റ് ചെയ്യും. എവിടെയാണ് ക്രിയേറ്റ് ചെയ്തതെന്ന് വെച്ചാൽ നിങ്ങൾക്കിത് നോട്ട് ചെയ്ത് വെക്കാം. ഇതിന് ഗൂഗിൾ ആഡ്വേർഡ്സ് എന്നാണ് പറയുന്നത്, adwords.google.com adwords.google.com എന്ന് പറയുന്ന സൈറ്റ് ചെന്ന് കഴിഞ്ഞാൽ ഈ പരസ്യങ്ങളെല്ലാം ക്രിയേറ്റ് ചെയ്യും. അതുപോലെ യൂട്യൂബിൽ കാണുന്ന പരസ്യവും ഇവിടെ തന്നെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, adwords.google.com ഞാൻ പോകുന്നു. ഓക്കെ, adwords.google.com ഞാൻ ചെല്ലുന്ന സമയത്ത് അവിടെ കാണിക്കും നിങ്ങളൊരു അക്കൗണ്ട് നെയിം ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ അക്കൗണ്ട് നെയിം ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഈ ഗൂഗിളിൽ നേരത്തെ കണ്ട പരസ്യങ്ങളില്ലേ, ആ പരസ്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. എന്ന് വെച്ചാൽ പരസ്യം ക്രിയേറ്റ് ചെയ്യാനുള്ള പാനലാണ് ഗൂഗിൾ തന്നിരിക്കുന്നത്. ഈ പരസ്യം എന്ന് പറയുന്നത് ഗൂഗിൾ സെർച്ചിൽ പറ്റും. അതേപോലെ നമ്മൾ നേരത്തെ യൂട്യൂബിൽ പരസ്യം കണ്ടില്ലേ, യൂട്യൂബിൽ ആരുടെങ്കിലും ഒരു വീഡിയോ കാണുന്നതിന് തൊട്ട് മുമ്പ് 5 seconds ഒരു സ്കിപ്പ് ചെയ്യാനുള്ള ഒരു പരസ്യം കയറാറില്ലേ, അതെല്ലാം ക്രിയേറ്റ് ചെയ്യുന്നത് ഈ പറഞ്ഞ ലിങ്കിലാണ്, ആഡ്വേർഡ്സ്. ഇതിനാണ് ഗൂഗിൾ ആഡ്വേർഡ്സ് എന്ന് പറയുന്നത്. ഈ ഗൂഗിൾ ആഡ്വേർഡ്സ് ചെന്നതിന് ശേഷം നമ്മളിവിടെ പ്ലസ് സിമ്പൽ കൊടുത്തതിന് ശേഷം ന്യൂ ക്യാമ്പയിൻ എന്ന് പറഞ്ഞ് നേരത്തെ ഫേസ്ബുക്കിൻ്റെ ഉച്ചയ്ക്ക് ക്രിയേറ്റ് ചെയ്തില്ലേ, അതേപോലെ നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യാം. ലൊക്കേഷനും എല്ലാം ഇവിടെ മാർക്ക് ചെയ്യാനെല്ലാം ഓപ്ഷനുണ്ട്. ലൊക്കേഷൻ മാർക്ക് ചെയ്യാനും അതുപോലെ തന്നെ പിന്നെ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഇതെല്ലാം കൊടുക്കാനുള്ള ഓപ്ഷൻ ഇവിടെ തന്നെയുണ്ട്. നമ്മൾ ഫേസ്ബുക്ക് ചെയ്തതുപോലെ തന്നെയാണ് ഇവിടെയും വരുന്നത്. ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിൽ അവർ ചോദിക്കും ഇന്ത്യ മുഴുവൻ വേണോ അതോ ഏതെങ്കിലും ഒരു ലൊക്കേഷൻ മാത്രം മതിയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. ഞാനിവിടെ ട്രിവാൻഡ്രം ചൂസ് ചെയ്തു. ട്രിവാൻഡ്രം ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നോക്കി ട്രിവാൻഡ്രത്തിന് ചുറ്റും ആ മാപ്പ് കാണിക്കുന്നുണ്ടോ. എന്ന് വെച്ചാൽ ആ ട്രിവാൻഡ്രത്ത് ആ പർട്ടിക്കുലർ ലൊക്കേഷനകത്തുള്ള ആൾക്കാർ എന്ത് കണ്ടാൽ മതിയെന്നാണ്, ഈ സെർച്ച് ചെയ്യുമ്പോൾ ഈ പരസ്യം കാണിച്ചാൽ മതിയെന്നാണ്. നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പരസ്യം ആ പർട്ടിക്കുലർ ലൊക്കേഷനകത്തുള്ള ആൾക്കാർ ഇതാകും. ആ ലൊക്കേഷൻ്റെ ഏരിയ ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഓക്കെ, ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരം ആണ് കാണിക്കുന്നതെങ്കിൽ ഈ തിരുവനന്തപുരത്തിന് വലിയ സർക്കിൾ ആക്കണമെങ്കിൽ നമ്മുടെ റേഡിയസ് ഒന്ന് കൊടുത്തുകൊണ്ട് വലിയ സർക്കിൾ ആക്കാനൊക്കെ പറ്റും. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദുബൈയൊക്കെ വേണമെങ്കിലും ചൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ട്രിവാൻഡ്രം ചൂസ് ചെയ്തു. ട്രിവാൻഡ്രം ചൂസ് ചെയ്തപ്പോൾ അതിന് ചുറ്റും സർക്കിൾ വന്നിരിക്കുന്നുണ്ടോ. ഈ വന്നിരിക്കുന്ന സർക്കിളിനകത്ത് ഈ ഇതിന്റെ വലിപ്പം കൂട്ടാനോ കുറയ്ക്കാനോ ഒക്കെയുള്ള ഓപ്ഷൻ നമുക്ക് ഇവിടെ തന്നെയുണ്ട്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ സേവ് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഇതിനകത്ത് ലാംഗ്വേജസും ഒരു ദിവസത്തെ ബഡ്ജറ്റ് എത്ര രൂപ വേണം ഇതെല്ലാം കൊടുത്ത് എന്ന് മുതൽ എന്ന് വരെ പരസ്യം റൺ ചെയ്യണം അതെല്ലാം കൊടുത്ത് കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ പരസ്യത്തിനുള്ള വേർഡ്സ് എഴുതാനും എന്ത് സെർച്ച് ചെയ്യുമ്പോൾ ഈ പരസ്യം കാണിക്കണമെന്നുള്ള കീവേഡ്സ് ഒക്കെ കൊടുക്കാൻ പറയും.
അപ്പം ഇവിടെ എൻ്റെ കീവേഡ്സ് കൊടുത്തിട്ടുണ്ടോ? അപ്പം നമ്മളിവിടെ നേരത്തെ സെർച്ച് ചെയ്ത വാക്ക് നോക്കിയേ, ഏൺ മണി ഓൺലൈൻ എന്നല്ലേ സെർച്ച് ചെയ്തേ, അതിനാണ് കീവേഡ് എന്ന് പറയുന്നത്. ഈ ഏൺ മണി ഓൺലൈൻ എന്ന് പറയുന്ന വാക്ക് ചോദിച്ചപ്പോഴല്ലേ ഈ പരസ്യം കാണിച്ചത്, ഇത് പരസ്യമാണ്, എഡി എന്ന് പറയുന്ന പരസ്യമാണ്. അപ്പൊ ഈ ബിനോമോ ഡോട്ട് കോം എന്ന് പറയുന്ന അവർ പരസ്യം ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏൺ മണി ഓൺലൈൻ എന്ന് പറയുന്ന വാക്ക് ചോദിക്കുമ്പോഴാണ് ഞങ്ങളെ പരസ്യം കാണിക്കുന്നത്. പിന്നെ ആരോട് പറഞ്ഞിട്ടുണ്ട്? ഗൂഗിളിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കും നമ്മുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കീവേഡുകൾ ഇവിടെ കൊടുക്കണം. ഇപ്പം കമ്മോഡിറ്റി ട്രേഡർ എനിക്ക് വേണം, കമ്മോഡിറ്റി ട്രേഡർ തിരുവനന്തപുരം, ഷെയർ ട്രേഡിംഗ് എനിക്ക് വേണം എന്നൊക്കെയുള്ള വാക്കുകൾ നമ്മളിവിടെ കൊടുത്താൽ അങ്ങനെയുള്ള വാക്കുകൾ ആൾക്കാർ സെർച്ച് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ സൈറ്റിൻ്റെ ലിങ്ക് ഏറ്റവും മുകളിൽ കാണിക്കത്തക്ക രീതിയിൽ സെറ്റ് ചെയ്യും. ഇതുപോലുള്ള കീവേഡ്സ് കൊടുത്ത് ആഡ് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിലാണ് ആക്ച്വലി ഈ കീ ഇവിടെ പരസ്യം ക്രിയേറ്റ് ചെയ്യാൻ പറയുന്നത് കേട്ടോ. ആ പരസ്യത്തിനുള്ള ലിങ്ക്, അതിൻ്റെ ഹെഡ്ലൈൻ, ടൈറ്റിൽസ് എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ പരസ്യം ഇവിടെ ക്രിയേറ്റഡ് ആവും. എ ഡി എന്ന് എഴുതിയിരിക്കുന്നു, വന്നിരിക്കുന്നുണ്ടോ? ഇത് മൊബൈലിൽ ഇങ്ങനെ കാണും, കമ്പ്യൂട്ടറിൽ ഇങ്ങനെ കാണും എന്നുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ കാണിക്കും. അപ്പോൾ അതാണ് ആക്ച്വലി ഈ ഗൂഗിൾ ആഡ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് പൈസ കൊടുത്ത് വരുന്നതാണ്. അതേസമയം പൈസ കൊടുക്കാതെ ഇത് വരണമെങ്കിൽ, ഇപ്പൊ ഇവിടെ പൈസ കൊടുത്തല്ലേ ഇത് വന്നിരിക്കുന്നത്, കണ്ടതിനെ മനസ്സിലാവില്ല, അതിൻ്റെ അടുത്ത് എ ഡി എന്ന് എഴുതിയിട്ടില്ലേ. പൈസ കൊടുക്കാതെ ഇത് വരുത്തണമെന്നുണ്ടെങ്കിൽ ഓക്കെ, ഈ ഒരു ലിങ്ക് പൈസ കൊടുക്കാതെ വന്നിരിക്കുന്നല്ലേ, കാരണം അതിന് എ ഡി ഇല്ലല്ലോ. എന്ന് വെച്ചാൽ ഈ വാക്ക് തന്നെ ഇതിൻ്റെ ടൈറ്റിലിൽ വന്നിരിക്കുന്നുണ്ടോ? ഏൺ മണി ഓൺലൈൻ എന്ന് പറയുന്ന ടൈറ്റിൽ വന്നിരിക്കുന്നു. ആ ലിങ്കിൽ ഏൺ മണി ഓൺലൈൻ വന്നിരിക്കുന്നുണ്ടോ? ഇനി ഇതിവിടെ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ സൈറ്റിന്റെ പല സ്ഥലങ്ങളിൽ ഏൺ മണി ഓൺലൈൻ എന്ന് പറയുന്ന വാക്ക് വന്നിരിക്കുന്ന കാണാൻ സാധിക്കും. അതിന്റെ ഹെഡ്ലൈനിൽ വന്നിട്ടുണ്ട്. അതേപോലെ ഓക്കെ, മേക്ക് മണി ഓൺലൈൻ എന്ന് പറയുന്ന വാക്ക് ഇവിടെ വന്നിരിക്കുന്നു, ഏൺ മണി ഓൺലൈൻ എന്ന് പറയുന്ന വാക്ക് ഇവിടെ വന്നിരിക്കുന്നു. ഈ സെയിം വാക്ക് തന്നെ ഇവിടെ ഒരുപാട് സ്ഥലത്ത് വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. കണ്ടെത്താൻ വേണ്ടിയിട്ട് കൺട്രോൾ എഫ് എന്ന് പറഞ്ഞാൽ ഫൈൻഡ് എന്നാണ്. ഫൈൻഡ് വഴി ഏൺ മണി ഓൺലൈൻ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എത്ര സ്ഥലത്ത് വന്നിട്ടുണ്ടെന്ന് കാണിക്കും. അവിടെ 10 സ്ഥലത്ത് ആ വാക്ക് വന്നിരിക്കുന്നുണ്ട്, 10 സ്ഥലത്ത്. ഓക്കെ, ഏൺ മണി ഓൺലൈൻ, ഏൺ മണി ഓൺലൈൻ എന്ന് പല സ്ഥലത്ത് വന്നിരിക്കുന്നുണ്ടോ? അപ്പൊ ഈ നിരവധി സ്ഥലത്ത് ഈ കീവേഡുകൾ ഇതിൽ റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സെർച്ചിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് എസ്ഇയുടെ ഒരു മെയിൻ പോയിന്റാണ്. അപ്പൊ സെർച്ചിങ് ഒപ്റ്റിമൈസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആക്ച്വലി ആൾക്കാർ ചെയ്യുന്ന പറഞ്ഞാൽ പല പ്രാവശ്യം കീവേഡുകൾ അവരുടെ സൈറ്റിൽ പലയിടത്തായിട്ട് ടൈപ്പ് ചെയ്ത്, അതൊരു മെത്തേഡാണ്. ഇനി മറ്റൊന്ന് പറഞ്ഞാൽ ഹൈ റാങ്കിങ് സൈറ്റുകളിൽ നിന്ന് ഇതിലേക്ക് ലിങ്ക് കൊടുക്കും, ലിങ്ക് കൊടുക്കുമ്പോൾ ഇതിൻ്റെ റാങ്കിങ്ങും കൂടും. അപ്പോൾ അതുവഴിയെല്ലാം നമ്മുടെ സൈറ്റിനെ മുകളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതിനുവേണ്ടി ആദ്യം ഒരു സൈറ്റ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് കീവേഡിനാണോ ഇത് മുകളിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് ആ കീവേഡുകൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ആക്ച്വലി എസ്ഇയുടെ ബേസിക് എന്ന് പറയുന്നത്, സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ. പിന്നെ നമ്മുടെ ലൊക്കേഷൻ മാപ്പ് മാർക്ക് ചെയ്യുന്നതും ഒരു മെയിൻ പോയിന്റ് ആണ് വരുന്നത്. അപ്പോൾ എസ്ഇഒ എന്ന് പറയുന്ന സംഗതി ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്കൊരു സൈറ്റാണ് വേണ്ടുന്നത്, ഒരു സൈറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. പിന്നെ ഇതിനകത്ത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെബ് ടി വി. ഈ വെബ് ടി വി എന്ന് പറയുന്ന സംഗതി എന്ന് പറഞ്ഞാൽ ഇപ്പം ഓൺലൈൻ എഡ്യൂക്കേഷണൽ ചാനലല്ലേ പ്ലാൻ ചെയ്യുന്നത് അല്ലേ? ഈ എഡ്യൂക്കേഷണൽ ചാനൽ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത് വെബ് ടി വി ആക്കി മാറ്റിക്കഴിഞ്ഞാൽ ഇത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫേസ്ബുക്ക് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഗൂഗിൾ യൂസ് ചെയ്യാം, വാട്സാപ്പ് യൂസ് ചെയ്യാം. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ വെബ് ടി വിക്ക് ഒരു എക്സാമ്പിൾ പറയുന്നത് ഹോട്ട്സ്റ്റാർ എന്ന് പറയുന്ന ഒരു ചാനൽ കേട്ടിട്ടുണ്ടോ? ഹോട്ട്സ്റ്റാർ, ഹോട്ട്സ്റ്റാർ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഇതൊരു ഇപ്പോൾ സീരിയലും സിനിമയും എല്ലാം കാണാൻ പറ്റുന്ന, ഓൺലൈനിലൂടെ കാണാൻ പറ്റുന്ന ഒരു ചാനലാണ് ആക്ച്വലി ഈ ഹോട്ട്സ്റ്റാർ എന്ന് പറയുന്നത്. ഇതൊരു ഓൺലൈൻ ടി വിയാണ്. ഓൺലൈൻ ടി വി എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൽ വന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ആ പർട്ടിക്കുലർ സീരിയലോ മറ്റത് ടി വിയുടെ മുന്നിലാണെങ്കിൽ ആ സമയത്ത് നമ്മൾ ചെന്നിരിക്കണമല്ലോ. ആ സമയത്ത് അത് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കാണാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ ഇവിടുത്തെ കേസിൽ എന്ന് പറഞ്ഞാൽ ഏത് സീരിയലായാലും ഏത് സിനിമയായാലും നമുക്ക് ഇവിടെ ചെന്നതിന് ശേഷം കാണാൻ സാധിക്കും. ഇവൻ ലൈവായിട്ടുള്ള ഷോ ആണെങ്കിൽ ലൈവായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് ലൈവ് ആണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏഷ്യാനെറ്റ് ന്യൂസ് ലൈവ് ഇവിടെ കാണാൻ സാധിക്കും. അപ്പം ലൈവ് ഷോയും കാണാം, അതല്ലാതെ തന്നെ ഇതും കാണാൻ പറ്റിയതാ പഴയ സംഗതികൾ നമുക്കിവിടെ കഴിഞ്ഞു കാണാൻ സാധിക്കും. പൊതുവേ പറയപ്പെടുന്നുണ്ട്.
അപ്പോൾ ഇതാണ് ആക്ച്വലി ഒരു വെബ് ടി വി എന്ന് പറയുന്നത്. ഈ വെബ് ടി വി പ്രൊമോട്ട് ചെയ്യാനും യഥാർത്ഥത്തിൽ നമുക്ക് ഗൂഗിൾ സെർച്ച് യൂസ് ചെയ്യാം, വാട്സാപ്പ് യൂസ് ചെയ്യാം അല്ലേ, വാട്സാപ്പിൽ ഈ ലിങ്കുകൾ ഷെയർ ചെയ്യാമല്ലോ അല്ലേ, അതുപോലെ തന്നെ ഫേസ്ബുക്ക് യൂസ് ചെയ്യാം, അങ്ങനെ എല്ലാ ചാനലുകളും യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഇതിന് വേണ്ടി ആദ്യം ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഒരു മാർക്കറ്റിംഗ് പ്ലാൻ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ആദ്യം വേണ്ടത്. എന്താണ് പർപ്പസ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതുപോലെ ഒരു മാർക്കറ്റിംഗ് പ്ലാൻ ഉണ്ടാക്കിയെടുക്കണം. ഈ ഒരു മാർക്കറ്റിംഗ് പ്ലാൻ നോക്കി നമ്മളെ ലക്ഷ്യം എന്താണ് എന്നുള്ളത് സെൻറ്ററിൽ മനസ്സിലാക്കിയിട്ട് ഏതൊക്കെ വഴിയിലൂടെ നമുക്ക് ഇത് കൊണ്ടുവരാൻ പറ്റും. ഇവിടെ നോക്കിയാൽ ന്യൂസ് പേപ്പർ വഴി കൊണ്ടുവരാം. ഫേസ്ബുക്കിൽ രണ്ട് മെത്തേഡ് നമ്മൾ കണ്ടു അല്ലേ, പൈസ കൊടുത്തിട്ടുള്ള മെത്തേഡുണ്ട്, പൈസ കൊടുക്കാതെയുള്ള മെത്തേഡുണ്ട്. അതുപോലെ തന്നെ ഗൂഗിൾ ആഡ്വേർഡ്സ് ഉണ്ട്, വെബ്സൈറ്റിലൂടെ വേണമെങ്കിൽ നമുക്ക് ആളെ എത്തിക്കാം. ഒരാളൊന്ന് സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് വെബ്സൈറ്റിലൂടെ വരാം. യൂട്യൂബിൽ പ്രൊമോഷണൽ വീഡിയോ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ വാട്സാപ്പിൽ നിരവധി ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യാം, SMS മാർക്കറ്റിംഗ് ചെയ്യാം, അഫിലിയേറ്റ് മാർക്കറ്റിംഗ്, അങ്ങനെ നിരവധി മെത്തേഡിലൂടെ ആക്ച്വലി നമുക്ക് ഇതിലെ കസ്റ്റമേഴ്സിനെ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ അതാണ് ആക്ച്വലി വെബ് ടി വി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വെബ് ടി വിക്കകത്ത് ഞാൻ ഈ പറഞ്ഞ എല്ലാ ചാനൽസും കൂടെ യൂസ് ചെയ്തിട്ടാണ് ആക്ച്വലി വെബ് ടി വി ഉദ്ദേശിക്കുന്നത്. ഓക്കെ.